ബാക്കിൽ കോടയൊക്കെ ഇറങ്ങി ഒരു പ്രത്യേക വൈബാണ് ഇപ്പം ഇന്ന്. നല്ല മഴയുണ്ട് കേട്ടോ. നമസ്കാരം എല്ലാവർക്കും, ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പാലക്കാട് നിന്ന് മാറി കുറച്ച് തൃശ്ശൂരിലെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. തൃശ്ശൂരിക്ക് വന്നാൽ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമുക്ക് ആതിരപ്പള്ളി വാഴച്ചാലും മലക്കപ്പാറയൊക്കെയാണ് നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ നമ്മളിന്ന് ആതിരപ്പള്ളി വാട്ടർഫോൾസ് കുത്തി ഒലിച്ചൊടുക്കുന്ന മഴ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കാണാനായിട്ടാണ് നമ്മളിന്ന് കണ്ടിരിക്കുന്നത്. അതോ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഞാൻ ബാക്കിലുള്ള ഒരു സീനറി കാണിച്ചാൽ നമുക്ക് ആതിരപ്പള്ളിക്കുള്ള റോഡ് നിങ്ങൾക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി കിട്ടുന്ന റോഡാണ്. മഴയും പെയ്തുകൊണ്ട് ഭയങ്കര ഒരു പ്രത്യേക വൈബാണ്. ബാക്കിൽ കണ്ടോ, ഇങ്ങനൊരു പ്ലേസ് ഇല്ല ശരിക്കും. ഇൻട്രോ എടുക്കാൻ ഇതിൽ കൂടുതൽ നല്ലൊരു പ്ലേസ് ഇല്ല നമുക്ക് ഇൻട്രോ എടുക്കാൻ. ബാക്കിൽ കണ്ടോ സീൻ, എന്ത് കിടിലൻ ഇതാണ്. ഇത് ആതിരപ്പള്ളിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. നമ്മൾ ആതിരപ്പള്ളി പോകുന്ന വഴിക്ക് നമ്മൾ ഇൻട്രോ എടുക്കാൻ വേണ്ടി നിന്നാണ്. എന്നാൽ മഴ പെയ്യാൻ തുടങ്ങി. നമുക്ക് ആതിരപ്പള്ളിക്ക് പോകാൻ രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന് വാൾപ്പാറ മലക്കപ്പാറ വഴി നമുക്ക് ആതിരപ്പള്ളിയിലെത്താം, അല്ലെങ്കിൽ നമുക്ക് ചാലക്കുടി നിന്നൊരു 30 കിലോമീറ്റർ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് ആതിരപ്പള്ളിയിലെത്താം. നമ്മളിന്നിപ്പോൾ ആ ചാലക്കുടി വഴിയാണ് പോകുന്നത് കേട്ടോ. ചാലക്കുടി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം പിന്നെ വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അപകടം പിടിച്ച മേഖലയാണ്. പിന്നെ ഒരുപാട് കാട്ടുമൃഗങ്ങളെ കാണാനും ചാൻസ് ഉണ്ട്. ടൂ വീലറിൽ പോകുന്നവർ മസ്റ്റായിട്ടും ശ്രദ്ധിച്ച് വേണം പോകാൻ നമുക്ക് ഈ റൂട്ടിലൂടെ പോകുന്ന സമയത്ത്. നമ്മൾ വേറൊരു കാര്യം കൂടി പറയാം. നമ്മൾ ആതിരപ്പള്ളി പോകുന്ന ഭാഗത്ത് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരുപാട് എണ്ണപ്പനകൾ കാണാൻ പറ്റും നമുക്ക്. ശരിക്കും ഞാൻ ആദ്യം കരുതിയത് ഞാൻ വിചാരിച്ചത് ശരിക്കും അത് അടയ്ക്കാൻ മരങ്ങളാണെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് കാര്യം മനസ്സിലായത്, ഇത് അടയ്ക്കാൻ മരങ്ങളല്ല, ഇത് എണ്ണപ്പനകളാണ്. എണ്ണപ്പന എന്ന് പറയുമ്പോൾ ആ പനയിൽ നിന്നൊരു കുരു കിട്ടും. ആ കുരുവിൽ നിന്നാണ് നമുക്ക് പാമോലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അതെനിക്കൊരു പുതിയൊരു അറിവായിരുന്നു ഇവിടെ പോയപ്പോൾ. അപ്പോൾ അങ്ങനെ ഇത് കുറച്ച് നല്ല മഴ പെയ്തിട്ട് കുറച്ച് നല്ല അടിപൊളി ക്ലൈമറ്റാണ്. പിന്നെ നമുക്ക് ഈ ഒരു കാട്ടിൻ്റെ അകത്തൂടെ പോകുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് ആ ഒരു പച്ചപ്പോടെ കാണാൻ പറ്റുന്നത് നമുക്കത് കേരളത്തിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ, ഇങ്ങനെ എത്ര പച്ചപ്പോടെ. പിന്നെ നമുക്ക് ആതിരപ്പള്ളി എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നമുക്ക് ആതിരപ്പള്ളി കയറാതെ പോകുന്നവർക്ക് കൂടെ ഇവിടെ വ്യൂ പോയിൻ്റിൽ നിന്ന് ഇവിടുത്തെ അടിപൊളി കാഴ്ചകൾ കണ്ടിട്ട് പോകാം നമുക്ക്. പിന്നെ ആതിരപ്പള്ളി തന്നെ ഒരുപാട് നമുക്ക് സൈഡിലായിട്ട് അതിൻ്റെ ആതിരപ്പള്ളി എൻട്രൻസിൻ്റെ സൈഡിലായിട്ട് തന്നെ നമുക്ക് ഒരുപാട് റെസ്റ്റോറൻസും ഒരുപാട് സുവനീർ ഷോപ്പ്സും അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. പാർക്കിംഗ് അടക്കം ഫ്രീ ആണ്. അപ്പം നമുക്ക് അതിനകത്ത് ഇനി നമുക്ക് ടിക്കറ്റ് എടുത്ത് വേണം അകത്ത് കയറാം. നമുക്ക് ആതിരപ്പള്ളിയോട് ചേർക്കുന്ന കുറേ പ്രദേശങ്ങളുണ്ട് അടുത്തായിട്ട്. ഈ പ്രദേശങ്ങളിൽ തന്നെ നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് നല്ല കാഴ്ചകളുണ്ട് കേട്ടോ നമുക്ക് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ ആതിരപ്പള്ളിയിലെത്തി. ആതിരപ്പള്ളിയിൽ നിന്ന് വാട്ടർഫാൾസ് കാണാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഓൾറെഡി ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിന് ചാർജസ് 50 രൂപയാണ് കേട്ടോ. ചാർജസ് ഒരാൾക്ക്, പിന്നെ എക്സ്ട്രാ ക്യാമറയ്ക്ക് ഒരു 60 രൂപയാവും. കുറച്ച് ദൂരം നടക്കാനുണ്ട് തോന്നുന്നു വാട്ടർഫാൾസിലേക്ക്. അപ്പോൾ പിന്നെ അവിടെ എത്തിയതിന് ശേഷം കാണാം. നമ്മളങ്ങനെ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ബാക്കിലുള്ള കാഴ്ചയുണ്ട്, എത്ര മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ബാക്കിൽ നിന്നുള്ളത്. വെള്ളത്തിൻ്റെ സൗണ്ടും പിന്നെ നല്ല മഴയുണ്ട്, ചെറുതായിട്ട് മഴയുണ്ട്. അതുകൊണ്ട് സൗണ്ട് എത്ര ക്ലിയർ ഉണ്ട് എന്നുള്ളത് അറിയത്തില്ല. അതിമനോഹരമായ കാഴ്ചയാണ്. ആ ഒരു ലൈനിൽ വരെ മഴ വന്നിട്ടുണ്ട്, വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫുൾ കവറായിട്ട് ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ടൊരു ടെൻറ്റാണ് ആ ബാക്കിൽ കാണുന്ന ടെൻറ്റ്. കാരണം അത്രയും വെള്ളത്തിൻ്റെ ഫോഴ്സിൽ കൂടെ ആ ടെൻറ്റ് ഒളിച്ചു പോയിട്ടുണ്ടായിരുന്നില്ല ലാസ്റ്റ് ഇയർ. അപ്പോൾ അത് ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ട ടെൻറ്റാണ്. വെള്ളം കമ്മിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മഴ പെയ്തിട്ടുണ്ടെങ്കിലും കുറച്ച് ഇത് കമ്മിയാണ്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് നേരെ താഴെ പോകണം. താഴെ നിന്നുള്ള കാഴ്ചയിലൂടെ കാണാം നമുക്ക്. ഓക്കെ, താഴെ പോയിട്ട് കാണാം. ടെൻറ്റിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ് നമ്മൾ. കുറഞ്ഞ് താഴെ കാണുന്നുണ്ട് നമുക്ക് വാട്ടർ ആവശ്യമുണ്ട്. എനിക്ക് ഇത് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് എന്താ ഓർമ്മ വരുന്നതെന്ന് അറിയോ,
പഴയ നമ്മുടെ ഒരു പഴയ വീഡിയോ ഉണ്ട് നമ്മുടെ കൊല്ലി ഹിൽസ് പോയതിൻ്റെ, കൊല്ലി ഹിൽസ് ആകായ ഗംഗ വാട്ടർഫാൾസ്. നിങ്ങൾ ആരെയും കാണാത്തവരുണ്ടെങ്കിൽ കാണുക ആ വീഡിയോ. അപ്പോൾ അതിലും ശരിക്കും നമ്മളൊരു 1000 സ്റ്റെപ്പ് താഴെ ഇറങ്ങി വേണം നമുക്ക് വാട്ടർഫാൾസിലേക്ക് പോകാനായിട്ട്. നമ്മളിപ്പോൾ കാണുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആതിരപ്പള്ളിയുടെ വാട്ടർഫാൾസിൻ്റെ ശക്തമായിട്ടുള്ള ഒഴുക്കിലെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശരിക്കും അത്രയും അടിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന്. ഒരുപാട് ആളുകളാണ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് ലീവായതുകൊണ്ട് ഒരുപാട് ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത് ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. മലയാളീസ് മാത്രമല്ല ഒരുപാട് ആളുകളാണ് വന്നിട്ടുണ്ട് കാഴ്ചകൾ കാണാനായിട്ട്. അത്രയ്ക്ക് നല്ല ക്രൗഡാണ് ഇന്നേക്ക്. പിന്നെ അത് മാത്രമല്ല, ഇത് നമുക്ക് ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ ഉയരം എന്ന് പറയുന്നത് 80 അടിയോളം ഉയരമുണ്ട് നമുക്ക് ഈ വാട്ടർഫാൾസിൻ്റെ ഉയരം. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ വാട്ടർഫാൾസുകളിൽ ഒന്നാണ് ആതിരപ്പള്ളി വാട്ടർഫാൾസ്. പിന്നെ അതുകൂടാതെ ഇന്ത്യൻ ഫിലിമിലെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വാട്ടർഫാൾസാണ് ആതിരപ്പള്ളി. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം കുറേ ഫേമസ് ആയിട്ടുള്ള മൂവീസിൻ്റെയൊക്കെ ഷൂട്ടിംഗ് നടന്നിരിക്കുന്ന ലൊക്കേഷൻ കൂടിയാണ് ആതിരപ്പള്ളി. ഇത് ഈ പുഴ നേരെ ഒഴുകുന്നത്, ഇത് നേരെ ആതിരപ്പള്ളി വെള്ളം പോയി നേരെ ഒഴുകുന്നത് ചാലക്കുടി പുഴയിലേക്കാണ് ഒഴുകുന്നത്. അവിടെ നിന്ന് നേരെ അറബിക്കടലിലേക്ക് ചേരും. എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മളങ്ങനെ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളത് തിരിച്ച് മടങ്ങുകയാണ്. ആക്ച്വലി ഞങ്ങൾ ആദ്യം മോർണിംഗ് ആലോചിച്ച് വന്നത് മലക്കപ്പാറ വാൾപ്പാറ വഴി പൊള്ളാച്ചി പാലക്കാട് തെച്ചാക്കുക എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ച് വന്നത്. പക്ഷേ നല്ല കടുത്ത മഴയായിരുന്നു. നമ്മൾ മറ്റേ ആതിരപ്പള്ളി തന്നെ നമ്മൾ ഒരുപാട് സമയം വേസ്റ്റായി. അപ്പോൾ നമ്മൾ തിരിച്ച് റിട്ടേൺ പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.